ചെയ്തപ്പോൾ തന്നെ കുറച്ച് നല്ല മാറ്റം തോന്നുന്നുണ്ട്. ശ്വാസം നീട്ടി വലിച്ചിട്ട് റിലാക്സ് ആയിട്ടിരിക്കുക കേട്ടോ. ബലം പിടിക്കേണ്ട, ശരീരം ബലം പിടിക്കരുത്. ഓക്കെ. വേദന എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അല്ല. കമ്മിഴുന്നുണ്ടോ? കൈ പുറകോട്ട് വെച്ചോളൂ. കൈ പുറകോട്ട് വെച്ചു. അങ്ങനെ റിലാക്സ് ആയിരിക്കുക കേട്ടോ. ബോഡി ബലം പിടിക്കരുത്. കാൽ മടക്കി വെച്ച് മടക്കി വെച്ചു. ഓക്കെ, ലൂസാക്കി വെക്കണേ. രണ്ട് കഴിയും കഴുത്തിൻ്റെ അങ്ങനെ വെച്ചാൽ ലൂസാക്കി. ഓക്കെ, വിടരുത് കേട്ടോ. ലോക്ക് വിടരുത്. അപ്പോൾ ഫസ്റ്റ് സെഷൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഷോൾഡർ വേദന, ചെറുങ്ങനെ ഉരവേദനയൊക്കെ ആയിട്ട് വന്ന് ഇത് ചെയ്യുമ്പം കുഴപ്പമൊന്നുമില്ല. ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വേദനക്കൊക്കെ ഒരു സമാധാനമുണ്ട്. മരുന്നും തന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ച വരാനാണ് പറഞ്ഞത്. ചെയ്തപ്പോൾ തന്നെ കുറച്ച് നല്ല മാറ്റം തോന്നുന്നുണ്ട്.